ഹലോ, വെൽക്കം ബാക്ക് ടു സ്പെഷ്യൻ സ്വീറ്റി. അപ്പോൾ ഇന്നിനെ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, നമ്മൾ സാധാരണ പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് മൈദ മാവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാല് നമുക്ക് ചെറിയ ചൂടുള്ള പാലാണ് വേണ്ടത്, ഒരുപാട് ചൂടുള്ളതല്ല, ചെറിയ ചൂടുള്ള പാല്. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് പാലൊഴിച്ചിട്ടാണ് ഇതിനെ കുഴച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി ഒഴിക്കുക, നിങ്ങൾക്ക് എത്ര വേണമെന്ന് നോക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴയ്ക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോൾസ് ആക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലത്തെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എനിക്കൊരു 13 ബോൾസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അതിനകത്ത് നമുക്ക് ചപ്പാത്തി റോളിൽ ഇതേപോലെ കുറച്ച് മാവിട്ട് അതിനെ ഇതേപോലെ വെച്ചിട്ട് പരത്തിയെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ. അപ്പം ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്കെല്ലാം പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിനൊന്ന് ചുട്ടെടുക്കാം. ആദ്യം നമുക്കൊരു പാനിൻ്റെ പൊരിച്ച് അത് ചുരാ വരുമ്പോഴേക്കും നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചൂടുന്ന പോലെ ഇതെടുത്തിട്ട് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് പൊള്ളി വരുമ്പോഴത്തേക്കും തിരിച്ച് മറിച്ചിട്ട് സാധാരണ ചപ്പാത്തി ചുരുന്ന പോലെ ചുട്ടെടുക്കുക. നിങ്ങൾക്ക് കാണാം ഇത് പൊള്ളി വരുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തിനെ കട്ടിയൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇത് നമുക്ക് ചിക്കൻ കറിയുടെയോ പൊട്ടറ്റോ കറിയുടെയോ ഒന്നിനോട് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.